ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അരിമുറുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു അരിമുറുക്കാണ്. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടുതൽ വീഡിയോസ് കാണുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ റോസ്റ്റഡ് റൈസ് ഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത്, അതായത് വറുത്തിട്ടുള്ള അരിപ്പൊടി. അപ്പോൾ അത് എൻ്റെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്, അതായത് ചെറിയ ജീരകം. അതിൻ്റെ കൂടെ തന്നെ എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ കണക്കിനനുസരിച്ചിട്ട് ചേർത്തോളുക. ഇനി അതിലോട്ടേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ചേർത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ ഉപ്പൊക്കെ എല്ലാ സൈഡിലും എത്തുകയുള്ളൂ. അതിനുശേഷം ഞാൻ ഇതിലോട്ടേക്ക് ചേർക്കുന്നത് നല്ല ചൂടുള്ള വെള്ളമാണ്, നല്ല തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ അത് കുറച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ചൂടുള്ള വെള്ളം ചേർത്ത് വെച്ചിട്ട് സ്പൂൺ വെച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. കാരണം നല്ല ചൂടാണ്, നമുക്ക് ആദ്യം ഇതൊന്ന് കുഴച്ചെടുക്കാനൊന്നും പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടുള്ള വെള്ളം ചേർത്തിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്നും വേണ്ട, ഇതൊന്ന് ജസ്റ്റ് തണുക്കുന്നത് വരെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ചപ്പാത്തിൻ്റെ മാവൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഇരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കുഴക്കുന്നതിലാണ്. അതായത് ഒരുപാട് വെള്ളം ഉപയോഗിക്കരുത്, അതും ശ്രദ്ധിക്കണം. ഇനി വെള്ളം കൂടിപ്പോയാലും അതിനനുസരിച്ചിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ എത്രത്തോളം കുഴക്കുന്നു അതിനനുസരിച്ചിട്ടാണ് ഇത് മയപ്പെട്ട് വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. അപ്പം നമ്മളെ മാവ് ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് കുഴച്ച് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി കയ്യിൽ പറ്റിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ തടവി കൊടുത്താലും മതിയാവും. അപ്പം നമ്മുടെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഡോ സേവനാഴിയിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒരു ഇലയിൽ മുറുക്കിൻ്റെ ഷേപ്പ് ആക്കി വെച്ചാൽ മതിയാവും. വേണമെങ്കിൽ ഇലയിൽ കുറച്ച് എണ്ണ തടവി കൊടുത്താൽ മതി. കാരണം നമ്മളത് എണ്ണയിലോട്ടേക്ക് ഇടാൻ പോകുന്ന സമയത്ത് അതവിടെ പറ്റിപ്പിടിച്ച് പോകേണ്ട ആവശ്യമില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്തു കൊടുക്കുക. അപ്പം ഞാൻ ഇതുപോലെ മുറുക്കിൻ്റെ ഷേപ്പിൽ ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകാൻ പാടില്ല സേവനാഴിയിൽ നിന്ന് വരുന്ന സമയത്ത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം ഇതിൻ്റെ മാവ്. അപ്പോൾ ഓയിൽ ഓൾറെഡി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ഓരോ മുറുക്കും എടുത്തിട്ട് ഓയിലിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, അപ്പം ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ ഇത് കറുത്തു പോകും. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഏകദേശം 1 മിനിറ്റ് ഒക്കെ ഫ്രൈ ചെയ്താൽ മതിയാവും. ഞാൻ സമയത്തിന്റെ കണക്ക് പറയുന്നില്ല. നിങ്ങൾ ആദ്യം ഇട്ട് കൊടുക്കുന്ന മുറുക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ എടുത്തൊന്ന് പുറത്ത് വെച്ചിട്ട് നോക്കുക, അതൊന്ന് ചൂടാറി വരുന്ന സമയത്ത് ക്രിസ്പി ആവുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ അതിനനുസരിച്ചിട്ട് ബാക്കിയും കൂടെ നമുക്ക് അതിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ വീഡിയോയിൽ വെറുതെ പറയുന്നതല്ല, ശരിക്കും തന്നെ ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ട് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു 20 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ തന്നെ ഇത് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം വീഡിയോ ഒക്കെ സെറ്റ് ചെയ്യേണ്ടതല്ലേ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ട്രൈ ചെയ്ത് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഒരിക്കലെങ്കിലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതല്ലേ. പ്രത്യേകിച്ച് ഇപ്പം കൊറോണയുടെ സമയത്ത് പുറത്തു പോയിട്ട് ഇതൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ലതാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം, കുട്ടികൾക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഗ്ലാസിൻ്റെ ജാറിൽ ടൈറ്റ് ആക്കിയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇത് ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസം ഇത് ഉപയോഗിക്കാനും പറ്റും. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ ഞങ്ങളെ കമൻ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഇതുപോലെയുള്ള നല്ല റെസിപ്പീസ് കാണാനായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഐക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.